ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ എസ് സി ആർ ടി ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തുകൊണ്ട് ബേസിക് സയൻസിലെ ലാസ്റ്റ് മൂന്ന് ചാപ്റ്ററുകളാണ്. അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെ ആദ്യത്തെ ഈ ചാപ്റ്ററും ഇതിൻ്റെ മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാപ്റ്റർ 8, പ്രാണവായുവും ജീവരക്തവും. പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. ശ്വാസോച്ഛ്വാസം, ഉച്ഛ്വാസവും നിശ്വാസവും ചേർന്നതാണ് ശ്വാസോച്ഛ്വാസം. ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനത്തെ ഉച്ഛ്വാസം എന്ന് പറയുന്നു. നിശ്വാസം എന്ന് പറഞ്ഞാൽ പുറത്തു വിടുന്നതിനെയാണ് നിശ്വാസം എന്ന് പറയുന്നത്. അടുത്തത് ശ്വസന വ്യവസ്ഥ. മനുഷ്യന്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് നാസോദ്വാരം, ശ്വസന നാളം, ശ്വസനി, ശ്വാസകോശം എന്നിവയാണ്. ശ്വസന നാളം ഒരു നീണ്ട പൈപ്പ് പോലെയാണ്. ശ്വസന നാളത്തിന്റെ ശാഖകളാണ് ശ്വസനികൾ. ശ്വാസനാളത്തിന്റെ ഭിത്തി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ട് ബലപ്പെടുത്തിയിരിക്കുന്നു. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അതിൽ നിരവധി വായു അറകളുണ്ട്. വലതു ശ്വാസകോശം ഇടതു ശ്വാസകോശത്തേക്കാൾ വലിപ്പം വലുതാണ്. അടുത്ത പോയിന്റ്, ശ്വസനം നടക്കുമ്പോൾ. ശ്വാസകോശം വികസിക്കുമ്പോഴാണ് വായു അകത്തേക്ക് കടക്കുന്നത്, സങ്കോചിക്കുമ്പോഴാണ് വായു പുറത്തേക്ക് പോകുന്നത്. അടുത്ത ഡയഫ്രം, സങ്കോച വികാസത്തിന് സഹായിക്കുന്നതാണ് ഡയഫ്രം. ഔരാശയത്തിന്റെ അടിത്തട്ടിലെ മാംസപേശികളുടെ പാളിയായ ഡയഫ്രവും വാരിയലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളുമാണ് ശ്വാസകോശത്തിന്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത്. ഡയഫ്രം എങ്ങനെ സഹായിക്കുന്നു നമുക്ക് നോക്കാം. അത് ഉച്ഛ്വാസം. ഔരാശയത്തിന്റെ വ്യാപ്തം വർദ്ധിക്കുന്നു. ഔരാശയത്തിന്റെ വായുമർദ്ദം കുറയുന്നു. വായു ശ്വാസകോശത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. നിശ്വാസമാണ്. അടുത്തത് നിശ്വാസം. ഡയഫ്രം പൂർവസ്ഥിതിയിലാകുന്നു. ഔരാശയത്തിലെ വായുമർദ്ദം കൂടുന്നു. ശ്വാസകോശത്തിൽ നിന്നും വായു പുറന്തള്ളപ്പെടുന്നു. അടുത്തൊരു പരീക്ഷണമാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ് ചുണ്ണാമ്പ് വെള്ളം. ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് കടത്തി വിടുമ്പോൾ കാൽസ്യം കാർബണേറ്റ് ഉണ്ടാകുന്നു. ശ്രദ്ധിക്കുക, ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് കടത്തി വിടുമ്പോൾ കാൽസ്യം കാർബണേറ്റ് ഉണ്ടാകുന്നു. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം വെളുത്ത നിറമായി മാറുന്നു. ഈ രണ്ട് പോയിന്റ് ശ്രദ്ധിക്കുക. കാൽസ്യം കാർബണേറ്റ് കാർബൺ ഡയോക്സൈഡ് വരുമ്പോൾ കാൽസ്യം കാർബണേറ്റ് ആകുന്നു. ചുണ്ണാമ്പ് വെള്ളത്തിന്റെ നിറം വെളുത്ത നിറമാകുന്നു. അടുത്തത് ശ്വസന അവയവങ്ങൾ. ചില ജീവികളുടെ ശ്വസനാവയവമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് സാധാരണ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യന് എക്സാമിന് വരാറുള്ളതാണ്. ശ്രദ്ധിക്കുക, അമീബ കോശസ്തരം, മണ്ണിര, നനഞ്ഞ തൊക്ക്, മത്സ്യം, ശകുലങ്ങൾ, തവള, കരയിൽ ശ്വാസകോശം, വെള്ളത്തിൽ തൊക്ക്. അപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക, അമീബ കോശസ്തരം, മണ്ണിര, നനഞ്ഞ തൊക്ക്, മത്സ്യം, ശകുലങ്ങൾ, തവള, ശ്വാസകോശം, തൊക്ക്, കരയിൽ ശ്വാസകോശം, വെള്ളത്തിൽ തൊക്ക്. അടുത്തത് സസ്യങ്ങളിലെ ശ്വസനം. സസ്യങ്ങളും അവയുടെ പരിസരത്ത് നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളപ്പെടുകയും ചെയ്യാറുണ്ട്. ഇവ ഇലയിലെ സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് ഈ വാതക വിനിമയം നടക്കുന്നത്. ജന്തുക്കളെ അപേക്ഷിച്ച് സസ്യങ്ങളിൽ ശ്വസന നിരക്ക് കുറവാണ്. ശ്രദ്ധിക്കുക, ജന്തുക്കളെ അപേക്ഷിച്ച് സസ്യങ്ങളിലെ ശ്വസന നിരക്ക് കുറവാണ്. അടുത്തത് ശ്വാസവായു രക്തത്തിലേക്ക്. ശ്വസനം എന്നാൽ വാതക വിനിമയമാണ്. വാതക വിനിമയത്തിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അന്തരീക്ഷത്തിൽ നിന്നും വായു ശ്വാസകോശത്തിലെത്തുന്നു. ശ്വാസകോശത്തിൽ നിന്നും ഓക്സിജൻ രക്തത്തിൽ കലരുന്നു. രക്തം ഓക്സിജനെ കോശത്തിൽ എത്തിക്കുന്നു. കോശങ്ങളിൽ എത്തുന്ന ആഹാരഘടകങ്ങളെ വിഘടിപ്പിക്കുവാൻ ഓക്സിജൻ ആവശ്യമാണ്. അതിനാൽ രക്തങ്ങൾ ഓക്സിജനെ കോശത്തിലെത്തിക്കുന്നു. അങ്ങനെ ആ ആഹാരം വിഘടിച്ച ശേഷം കോശങ്ങളിൽ നിന്നും കാർബൺ ഡയോക്സൈഡ് പുറത്തു വരുന്നു. അത് വീണ്ടും രക്തത്തിലെത്തുന്നു. രക്തത്തിൽ നിന്നും കാർബൺ ഡയോക്സൈഡ് ശ്വാസകോശം വഴി പുറത്തേക്ക് വരുന്നു. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പം ആദ്യം എന്താണ്, പരിസരത്തിൽ നിന്നും വായു ശ്വാസകോശത്തിലെത്തും. അവിടെ നിന്നും ഓക്സിജൻ എവിടെ എത്തും? രക്തത്തിലെത്തും. രക്തത്തിൽ നിന്നും കോശത്തിലെത്തും.
കോശത്ത് പുറത്തു വരുന്ന എന്താണ് കാർബൺ ഡയോക്സൈഡ്. ഈ കാർബൺ ഡയോക്സൈഡ് വീണ്ടും എവിടെ എത്തണേ രക്തത്തിലെത്തും. രക്തത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് എവിടെ എത്തും? തിരിച്ച് ശ്വാസകോശത്തിലെത്തും. അത് വായു പുറത്തേക്ക് പരിസരത്തേക്ക് തന്നെ വരുന്നു. ഇതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യരക്തത്തിന് ചുവപ്പ് നിറത്തിന് കാരണം ഹീമോഗ്ലോബിൻ എന്ന വർണ്ണവസ്തുവിന്റെ സാന്നിധ്യമാണ്. ഇവിടെ ശ്രദ്ധിക്കുക, എക്സാമിന് വരാറുള്ള ചോദ്യമാണ് ഹീമോഗ്ലോബിന്റെ സാന്നിധ്യമാണ് എന്ത് ചുവന്ന രക്തത്തിലെ ചുവപ്പ് നിറത്തിന് കാരണം എന്നാണ് ഹീമോഗ്ലോബിൻ. അപ്പൊ മനുഷ്യ രക്തത്തിലെ ചുവപ്പ് നിറത്തിന് കാരണം ഹീമോഗ്ലോബിൻ ആണെന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്ത് ഇരുമ്പിന്റെ അംശവും പ്രോട്ടീനും അടങ്ങിയ സംയുക്തമാണ് എന്ത് ഹീമോഗ്ലോബിൻ. ഓക്സിജന്റെയും കാർബൺ ഡയോക്സൈഡിന്റെ സംവഹനത്തിനും ഹീമോഗ്ലോബിൻ ആവശ്യമാണ്. അടുത്ത് രക്തവിയർപ്പ്. ഹിപ്പോപൊട്ടാമസ് ചുവന്ന വിയർപ്പുള്ള ജീവി എന്നാണ് അറിയപ്പെടുന്നത്. ഓർക്കുക, ഹിപ്പോപൊട്ടാമസ് ചുവന്ന വിയർപ്പുള്ള ജീവി എന്നാണ് അറിയപ്പെടുന്നത്. തൊലിപ്പുറത്തേക്ക് സ്രവിക്കപ്പെടുന്ന ഈ ചുവന്ന തുള്ളികളെ രക്തവിയർപ്പ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് രക്തമല്ല, വിയർപ്പുമല്ല. രോഗാണുക്കളെ നശിപ്പിക്കുവാൻ ത്വക്കിന് തൊട്ട് താഴെയുള്ള ഗ്രന്ഥികൾ പുറത്തുവിടുന്ന ഒരു സ്രവമാണിത്. അടുത്തത് രക്തപര്യയനം, ബ്ലഡ് സർക്കുലേഷൻ. ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നതും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തം ഹൃദയത്തിൽ തിരിച്ചെത്തിക്കുന്നതുമാണ് രക്തപര്യയനം. രക്തപര്യയത്തിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ് ഹൃദയം, രക്തക്കുയലുകൾ, രക്തം. മൂന്ന് ഭാഗങ്ങളാണുള്ളത്: ഹൃദയം, രക്തക്കുയലുകൾ, രക്തം. അടുത്തത് രക്തക്കുയലുകൾ മൂന്ന് വിധം: ധമനികൾ, സിരകൾ, ലോമികകൾ. അടുത്തത് മനുഷ്യ ഹൃദയം. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രമാണ് ഹൃദയം. ഹൃദയത്തിന്റെ പ്രത്യേകതകൾ: മുഷ്ടിയോളം വലുപ്പം, ഔരാശയത്തിനുള്ളിൽ വാരിയെല്ലുകളാൽ സംരക്ഷിക്കപ്പെട്ടതാണ്, വശങ്ങളിൽ ശ്വാസകോശങ്ങൾ, പെരിക്കാർഡിയം എന്ന ഇരട്ട സ്തരം കൊണ്ട് പൊതിഞ്ഞത്. നാല് അറകളാണുള്ളത്. അപ്പോൾ മനുഷ്യ ഹൃദയത്തിന്റെ പ്രത്യേകതകളാണ് മുഷ്ടിയോളം വലുപ്പം, വശങ്ങളിൽ ശ്വാസകോശം, പെരിക്കാർഡിയം എന്ന ഇരട്ട സ്തരങ്ങൾ കൊണ്ട് പൊതിഞ്ഞതാണ്. പിന്നെന്താ, നാല് അറകളാണുള്ളത്. അടുത്തത് ഹൃദയമിടിപ്പ് അളക്കാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനെ ലെനെക്. അടുത്തത് ചില ജീവികളും അവയുടെ ഹൃദയത്തിലെ അറകളും: മണ്ണിര 5, പാറ്റ 13, മീന് 2, പല്ലി 3, മുതല 4, പറവ 4. അടുത്തത് ഹൃദയതാളം. മനുഷ്യ ഭ്രൂണത്തിന് 22 ദിവസം പ്രായമാകുമ്പോൾ മുതൽ ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങുന്നു. അതിന്റെ സ്പന്ദനം നിലക്കുന്നത് മരണത്തോടുകൂടിയാണ്. സാധാരണഗതിയിൽ മിനിറ്റിൽ ശരാശരി 72 തവണ ഹൃദയം സ്പന്ദിക്കുന്നുണ്ട്. ഹൃദയത്തിന്റെ പ്രവർത്തനം തകരാറിലാകുന്ന ദുശീലങ്ങളാണ് പുകവലി, മദ്യപാനം. അമിതമായ കൊഴുപ്പടങ്ങിയ ആഹാരവും ഹൃദയരോഗത്തിനെ ബാധിക്കുന്നു. അടുത്ത ചാപ്റ്റർ 9, താപം ഒഴുകുന്ന വഴികൾ. ഒരു പോയിന്റായിട്ട് നോക്കാം. ഫസ്റ്റ് പോയിന്റ്, താപപ്രേഷണം. താപം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പോകുന്നതിനെയാണ് താപപ്രേഷണം എന്ന് പറയുന്നത്. താപം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പോകുന്നതിനെയാണ് താപപ്രേഷണം എന്ന് പറയുന്നത്. താപപ്രേഷണത്തിന്റെ പല രീതികളാണ് ഇനി പറയാൻ പോകുന്നത്: ചാലനം, സംവഹനം, വികിരണം. ചാലനം, കണ്ടക്ഷൻ. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ ഒരു വസ്തുവിന്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം. അടുത്തത് സംവഹനം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേനെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. അടുത്തത് വികിരണം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് എത്തുന്ന രീതിയാണ് വികിരണം. ഓരോന്ന് പറയാം. ചാലനം എന്ന് പറഞ്ഞാൽ തന്മാത്രകളുടെ സ്ഥാനമാറ്റം ഇല്ലാതെ. സംവഹനം എന്ന് പറഞ്ഞാൽ തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന. വികിരണം എന്ന് പറഞ്ഞാൽ മാധ്യമത്തിന്റെ സഹായമില്ലാതെ. അടുത്തത് സുജാലയങ്ങൾ, ഗുഡ് കണ്ടക്ടേഴ്സ്. ചാലനം വഴി താപം കടത്തിവിടുന്ന വസ്തുക്കളെയാണ് സുജാലയങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം സ്റ്റീല്. അടുത്തത് കുജാലകങ്ങൾ, പുവർ കണ്ടക്ടേഴ്സ്. താപം കടത്തിവിടാത്ത വസ്തുക്കളെയാണ് കുജാലയങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം തടി. അടുത്തത് താപീയ വികാസം. താപീയ വികാസം കരവസ്തുക്കളിൽ താപം ലഭിക്കുമ്പോൾ കരവസ്തുക്കൾ വികസിക്കുന്നു, താപം നഷ്ടപ്പെടുമ്പോൾ അവ സങ്കോചിക്കുന്നു.
ഇനി ദ്രാവകങ്ങളാണെങ്കിലും ഇതുപോലെ തന്നെ താപം ലഭിക്കുമ്പോൾ ദ്രാവകങ്ങൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. അതുപോലെ തന്നെ വാതകത്തിൽ താപം ലഭിക്കുമ്പോൾ വികസിക്കുകയും തണുക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. അടുത്തത് കടൽക്കാറ്റ്. കടലിൽ നിന്നും കരയിലേക്ക് പകൽ സമയത്ത് കര പെട്ടെന്ന് ചൂടാകുന്നു, എന്നാൽ കടലിലെ ജലം സാവധാനത്തിൽ മാത്രമേ ചൂട് പിടിക്കുന്നുള്ളൂ. കരയുടെ മുകളിലുള്ള വായു ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഈ സമയത്ത് കടലിൽ നിന്നുള്ള ചൂട് കുറഞ്ഞ വായു കരയിലേക്ക് പ്രവഹിക്കുന്നു. ഇതാണ് കടൽക്കാറ്റ്. അടുത്തത് കരക്കാറ്റ്. കരയിൽ നിന്നും കടലിലേക്കുള്ള കാറ്റാണ് കരക്കാറ്റ്. അപ്പോൾ അതെങ്ങനെയാണ്? രാത്രിയിൽ കര വേഗം തണുക്കുന്നു, കടൽ വളരെ സാവധാനത്തിലാണ് തണുക്കുന്നത്. അതുകൊണ്ട് കടലിന് മുകളിലെ വായു കരക്ക് മുകളിലെ വായുവിനേക്കാൾ കൂടുതൽ വികസിച്ചിരിക്കും. അപ്പോൾ കരക്ക് മുകളിലെ വായു കടലിന് മുകളിലേക്ക് പ്രവഹിക്കും. ഇതാണ് കരക്കാറ്റ്. കരക്കാറ്റ് രാത്രിയാണ് ഉണ്ടാകുന്നത്, കടൽക്കാറ്റ് പകലുമാണ്. കടൽക്കാറ്റ് ഓർത്തെടുക്കാൻ, കടലിൽ നിന്നും കരയിലേക്ക്, കരക്കാറ്റ് കരയിൽ നിന്നും കടലിലേക്ക്. ഭൂമധ്യരേഖയിൽ ചൂട് കൂടുതലാണ്, കാരണം ഭൂമധ്യരേഖാ പ്രദേശത്ത് സൂര്യരശ്മികൾ ലംബമായിട്ടാണ് പതിക്കുന്നത്. അതിനാൽ ഭൂമധ്യരേഖയിൽ ചൂട് കൂടുതലായിരിക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഭൂമധ്യരേഖാ പ്രദേശം വായു ചൂട് പിടിച്ചാൽ മുകളിലേക്ക് പോകുകയും മിതോഷ്ണ മേഖലയിലെ വായു ഭൂമധ്യരേഖയിലേക്ക് വരികയും ചെയ്യുന്നു. അതുവഴി കാറ്റ് വീശാൻ തുടങ്ങുന്നു. മയമേഘങ്ങളെ കാറ്റ് കൊണ്ടുവരികയും അവിടെ മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. അടുത്തത് മൺസൂൺ മഴ. മെയ് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇന്ത്യയിൽ സൂര്യപ്രകാശം ഏറ്റവും ലംബമായി പതിക്കുന്നത്. അപ്പോൾ ഉപരിതല വായു ചൂട് പിടിച്ച് വികസിക്കുന്നു. ഈ സമയങ്ങളിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മർദ്ദം കൂടിയ ഭാഗങ്ങളിൽ നിന്ന് നീരാവി നിറഞ്ഞ കാറ്റ് ഇന്ത്യയിലേക്ക് വീശുന്നു. ഇത് മൺസൂൺ മഴയ്ക്ക് കാരണമാകുന്നു. വായുവിൽ പെട്ടെന്നുണ്ടാവുന്ന സങ്കോച വികാസങ്ങൾ ശക്തമായ കാറ്റിന് കാരണമാകുന്നു. ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ് മുതലായവ വലിയ നാശനഷ്ടങ്ങൾ വരുത്താറുണ്ട്. ശക്തമായ കാറ്റും മഴയും മിന്നലും ഉള്ളപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒറ്റപ്പെട്ടതും ഉയരമുള്ളതുമായ മരത്തിന് താഴെ നിൽക്കരുത്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ യാത്ര നിർത്തി സുരക്ഷിതമായ സ്ഥലത്ത് നിൽക്കണം. വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണ് അപകടമുണ്ടാവാനുള്ള സാധ്യത മനസ്സിലാക്കി വേണ്ട മുൻകരുതലുകൾ എടുക്കണം. ബലക്ഷയമുള്ള കെട്ടിടങ്ങളുടെ അകത്ത് നിൽക്കരുത്. ജലാശയങ്ങളിലാണെങ്കിൽ ഉടൻ തന്നെ കരക്ക് കയറി സുരക്ഷിതമായ സ്ഥാനത്ത് നിൽക്കേണ്ടതാണ്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിലുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ. ചാപ്റ്റർ 10, സുരക്ഷ ഭക്ഷണത്തിലും. ഇത് ചെറിയൊരു ചാപ്റ്ററാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്ററാണ്. ഫസ്റ്റ് പോയിന്റ്, പഴങ്ങളുടെ രാജാവ് മാങ്ങ. ഭക്ഷണ സാധനങ്ങൾ കേടുവരുന്ന എങ്ങനെ നോക്കാം. ബാക്ടീരിയ, കുപ്പൽ തുടങ്ങിയവ നടത്തുന്ന വിഘടന പ്രവർത്തനങ്ങളുടെ ഫലമായാണ് പ്രധാനമായും ഭക്ഷണ വസ്തുക്കൾ ജീർണിക്കുന്നത്. കൂടിയ താപനിലയിൽ ഒട്ടുമിക്ക സൂക്ഷ്മജീവികളും നശിച്ചു പോകും. വളരെ താഴ്ന്ന താപനിലയിൽ സൂക്ഷ്മജീവികൾ പ്രവർത്തനരഹിതമാവും. അടുത്തത് പാസ്റ്ററൈസേഷൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു പോയിന്റാണ് പാസ്റ്ററൈസേഷൻ. പാല് കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പാസ്റ്ററൈസേഷൻ. ഇത് കണ്ടുപിടിച്ചത് ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ലൂയി പാസ്റ്റർ ആണ്. അടുത്തത് പ്രിസർവേറ്റീവുകൾ. ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കുവാൻ ചേർക്കുന്ന വസ്തുക്കളാണ് പ്രിസർവേറ്റീവുകൾ. ഉപ്പ് ലായനി, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുവാൻ ഉപയോഗിക്കാറുണ്ട്. ഇവയെല്ലാം പരമ്പരാഗത പ്രിസർവേറ്റീവുകളാണ്. ഇവക്ക് പുറമെ കൃത്രിമ രാസവസ്തുക്കളും ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണം സോഡിയം ബെൻസോയേറ്റ്, പൊട്ടാസ്യം സൾഫേറ്റ്. അടുത്തത് പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. എന്താണ് ലാക്ടോമീറ്റർ? പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. അടുത്തത് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് ആക്ട് 2006. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷയ്ക്കും ആവശ്യമായ മുൻകരുതൽ എടുക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഈ നിയമം 2006 പ്രാബല്യത്തിൽ വന്നു. 2011 ഈ നിയമം പരിഷ്കരിച്ചു. ഭക്ഷണ സാധനങ്ങൾ നിറം നൽകുവാൻ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഇത് ഏതെല്ലാം എന്ന് നോക്കാം. ഫസ്റ്റ് നിറം വസ്തുക്കൾ ചുവപ്പ്, കാർമോയ്സിൻ,
എറിത്രോസിൻ പോൾസി ഫോറ, അടുത്തത് മഞ്ഞ ഡാർട്രാസിൻ സൺസെറ്റ് യെല്ലോ, അടുത്തത് നീല ഇൻഡിഗോ കാർമെയിൻ ബ്രില്യൻ ബ്ലൂ, അടുത്തത് പച്ച ഫാസ്റ്റ് ഗ്രീൻ. ഇത്രയാണ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ.